ഷൗമിയുടെ പുതിയ ഫ്ലാഗ്ഷിപ്പ് സീരീസ് മീ 11X സീരീസ് വരികയാണ്. ഷൗമിയുടെ മീ മിക്സ് സീരീസിലെ ഏറ്റവും പുതിയ ഫോണായ മീ മിക്സ് 4 ഹാൻഡ്സ് ഓൺ ഇമേജസ് ഇപ്പോൾ ലീക്കായിരിക്കുകയാണ്. പോക്കോയുടെ എഫ് സീരീസിൽ ഇനി വരാനിരിക്കുന്ന ഫോൺ അത്രയ്ക്കും അങ്ങോട്ട് ബഡ്ജറ്റ് ഫോൺ ആയിരിക്കില്ല എന്ന് ഒഫീഷ്യലായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ ആദ്യത്തെ ന്യൂസിലോട്ട് തുടക്കാം. ആദ്യത്തെ ന്യൂസ് മീ 11X സീരീസിനെ പറ്റിയാണ്. മീ 11 അൾട്രയുടെ ലോഞ്ചിൻ്റെ കൂടെ തന്നെ മീ 11X എന്ന് പറഞ്ഞ ഒരു ഫോണും, ഒരു ഫോണായിരിക്കില്ല, രണ്ട് ഫോണായിരിക്കും വരാൻ പോകുന്നത്. മീ 11X മീ 11X Pro ഈ ഒരു മീ 11X സീരീസിൻ്റെ ഒരു ഒഫീഷ്യൽ ടീസർ ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഈ മീ 11X സീരീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ പോക്കോ F3 എന്ന് പറഞ്ഞിട്ട് ഗ്ലോബലിൽ ലോഞ്ച് ചെയ്ത റെഡ്മി K40 എന്ന് പറഞ്ഞ ഫോൺ ഉണ്ടല്ലോ, അത് തന്നെയാണ് മീ 11X ആയിട്ട് ഇന്ത്യയിലോട്ട് വരാൻ പോകുന്നത്. ആ ഒരു മീ 11X മാത്രമല്ല വരുന്നത്, അതിൻ്റെ ഒരു പ്രോ വേർഷനും കൂടെ വരാൻ പോവുകയാണ്. മീ 11X എന്ന് പറഞ്ഞത് റെഡ്മി K40 ആണ് എന്ന് ഓൾറെഡി പറഞ്ഞു. അപ്പോൾ മീ 11X Pro എന്ന് പറഞ്ഞാൽ ഏത് ഫോണാണ്? റെഡ്മി K40 Pro Plus എന്ന് പറഞ്ഞ ഫോണാണ് മീ 11X Pro എന്ന പേരിൽ വരാൻ പോകുന്നത്. ഈ രണ്ട് ഫോണുകളെയും പറ്റി കൂടുതലായിട്ട് ചർച്ച ചെയ്യണം എന്നില്ല എന്ന് തോന്നുന്നു. നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്നതാണ് K40 K40 Pro K40 Pro Plus കാര്യം. K40 Pro എന്തായാലും ഇന്ത്യയിലോട്ട് ഇനി ഉണ്ടാകുമായിരിക്കില്ല. ഈ K40 Pro Plus ആണ് ഇവിടെ ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് മീ 11X സീരീസിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഈ ഒരു ഫോണുകളുടെ വിലയുടെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ ഒരു ലീക്ക് വന്നിട്ടുണ്ട്. മീ 11X എന്ന് പറയുന്നത് 25,000 രൂപയുടെ റേഞ്ചിൽ വരാൻ പോകുന്ന ഫോണാണ് എന്നാണ് ഇപ്പോൾ കിട്ടുന്ന ഒരു എന്താ പറയുക, ഒരു ലീക്ക് എന്ന് പറയാം. പക്ഷേ എത്രത്തോളം അങ്ങോട്ട് ഒത്തൻറ്റിക് ആയിരിക്കും എന്ന് നമുക്ക് ഉറപ്പില്ല. മീ 11X Pro ആകട്ടെ ഒരു 35,000 ആ ഒരു അല്ലെങ്കിൽ ഒരു 40,000 വരെയൊക്കെ അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ഈ ലീക്ക് തെറ്റാണെങ്കിൽ കൂടെ നമുക്ക് മീ 11X ഒരു 30,000 രൂപയുടെ റേഞ്ചിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് സ്നാപ്ഡ്രാഗൺ 870 വെച്ച് വരുന്ന ഫോണാണ്. മീ 11X Pro ആകട്ടെ സ്നാപ്ഡ്രാഗൺ 888 വെച്ച് വരുന്ന ഫോണാണ്. അപ്പോൾ കുറച്ച് അത്രയ്ക്കും അങ്ങോട്ട് അഗ്രസീവ് പ്രൈസിംഗ് ഒന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാരണം ഇതൊരു മീ സീരീസ് ഫോണായതുകൊണ്ട് തന്നെ എന്നിരുന്നാലും തിരക്കേട്ടില്ലാത്ത പ്രൈസിംഗ് തന്നെ ആയിരിക്കും എന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നത്. വൺ പ്ലസിനെക്കാട്ടിലും നല്ല ബെറ്റർ പ്രൈസിംഗ് ആയിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഷൗമിയുടെ ഏറ്റവും ഇന്നൊവേറ്റീവ് ആയിട്ട് വരുന്ന ഫോണുകളാണ് ഷൗമിയുടെ മീ മിക്സ് സീരീസിൽ വരുന്നത്. ഈ ഇടയ്ക്ക് മീ മിക്സ് ഫോൾഡ് അവർ കാണിച്ചിട്ടുണ്ടായിരുന്നു. മീ മിക്സ് ഫോൾഡ് എന്ന് പറയുന്ന ഫോൺ ഒരു എന്താ പറയുക, ഒരു ഫോൾഡബിൾ ഫോണാണ്. അപ്പോൾ നമ്മളെല്ലാവരും വിചാരിച്ചു ഇനിയിപ്പോൾ ഇത് തന്നെയായിരിക്കും മീ മിക്സ് 4 വേറെ ഉണ്ടാവില്ല എന്ന്. പക്ഷേ മീ മിക്സ് 4 ഒരു ഹാൻഡ്സ് ഓൺ ഇമേജ് ഇപ്പോൾ ലീക്കായിരിക്കുകയാണ്. ചൈനീസ് ലീക്കറായ ഡിജിറ്റൽ ചാറ്റ് സ്റ്റേഷനാണ് ഇപ്പോൾ ഇത് ലീക്കായിരിക്കുന്നത്. ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഫുള്ളായിട്ട് ഏറെക്കുറെ സിമെട്രിക് ആയിട്ട് ഫ്രണ്ടിൽ സ്ക്രീൻ മാത്രം വെച്ചിട്ടുള്ള ഒരു ഫോണായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഫോണിൽ ലഭിക്കുന്നത് ഒരു പോപ്പപ്പ് ക്യാമറ അല്ല, പകരം നമുക്കിതിൽ ലഭിക്കുന്നത് അണ്ടർ ഡിസ്പ്ലേ ക്യാമറ തന്നെയാണ്. അതെ, ഷൗമി കുറേ കാലമായിട്ട് ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന അണ്ടർ ഡിസ്പ്ലേ ക്യാമറ ടെക്നോളജി ഇപ്പോൾ അവസാനം അവരുടെ മീ മിക്സ് 4 കൊണ്ടുവരികയാണ്. നമുക്ക് എന്തായാലും ഈ ഒരു മാസത്തിൽ തന്നെ ഇതിൻ്റെയൊക്കെ ലോഞ്ച് ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ചൈന മാത്രമായിരിക്കും ലോഞ്ച്, ഇന്ത്യയിലോട്ട് വരുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഇപ്പോഴും നമുക്കൊന്നും പറയാനില്ല. മിക്കവാറും കൊണ്ടുവരുന്നില്ലായിരിക്കും, നമുക്ക് വെയിറ്റ് ചെയ്യാം. പോക്കോയുടെ എഫ് സീരീസിനെ പറ്റി നമ്മൾ കുറേ കേൾക്കുന്നു. F3 എന്തായാലും ഉണ്ടാവില്ല എന്നുള്ള ഒരു കാര്യത്തിന് ഒരു കൺഫർമേഷൻ ഇപ്പോൾ ആയാലോ. F3 എന്ന് പറഞ്ഞ വെളിയിലിറങ്ങിയ ഫോണാണ് ഇന്ത്യയിൽ മീ 11X എന്ന് പറഞ്ഞ പേരിൽ വരാൻ പോകുന്നത്. പക്ഷേ പോക്കോ ഇന്ത്യക്ക് വേണ്ടി എന്തായാലും എഫ് സീരീസ് വെറുതെ എടുത്ത് കളയില്ല. ഓൾറെഡി ഒരു 1-2 തവണ ടീസ് ചെയ്തതുമാണ്. അപ്പോൾ പോക്കോ F2 എന്ന പേരിൽ തന്നെ ആയിരിക്കും മിക്കവാറും വരാൻ പോകുന്നത്. അപ്പോൾ പോക്കോ F2 എന്ന് പറഞ്ഞ ഫോണിന് ഒരു എന്താ പറയുക, ഒരു ബഡ്ജറ്റ് അല്ലെങ്കിൽ ഒരു അഗ്രസീവ് പ്രൈസിംഗ് ഒന്നും ആയിരിക്കില്ല എന്ന് പോക്കോയുടെ ഇന്ത്യൻ ഹെഡായ അനൂസ് ശർമ്മ ഇപ്പോൾ ഒഫീഷ്യലായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ആളൊരു കൺഫർമേഷനും കൂടെ തന്നിരിക്കുകയാണ്. നമ്മളിപ്പോഴും പോക്കോ F2 മേലെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാലം കുറേയായി പോക്കോ F2 ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഒന്നും ആയിട്ടില്ല. നമുക്കെന്തായാലും വെയിറ്റ് ചെയ്യാം. പോക്കോ F2 വേണ്ടിയിട്ട് കിടിലം ഫീച്ചേഴ്സും കിടിലം സ്പെക്സും ഒക്കെ ആയിട്ട് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും വെയിറ്റ് ചെയ്യല്ലേ. പോക്കോ F2 പറ്റിയുള്ള അപ്ഡേറ്റ്സ് ഒന്നും മിസ് ചെയ്യാതിരിക്കാൻ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സ്മാർട്ട് ഫോണുകളുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വാർത്തകൾ നമ്മൾ ഏറ്റവും ആദ്യം തന്നെ ഇവിടെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഒപി ന്യൂസിൻ്റെ എപ്പിസോഡുകൾ എല്ലാ ചൊവ്വാഴ്ചയും എല്ലാ വെള്ളിയാഴ്ചയും വരുന്നതാണ്. ഈ എപ്പിസോഡുകൾ മിസ് ചെയ്യാതിരിക്കാൻ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. സാംസങ് ഗാലക്സി S21 FE റെൻഡേഴ്സ് ഇപ്പോൾ ലീക്കായിരിക്കുകയാണ്. ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത് സാംസങ്ങിൻ്റെ ഗാലക്സി S21 സീരീസിലെ അതേ ഡിസൈൻ തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. നമുക്ക് അറിയാം സാംസങ്ങിൻ്റെ FE എന്ന് പറയുന്നത് ഫാൻ എഡിഷൻ എന്ന് പറഞ്ഞ സീരീസാണ്. അപ്പോൾ അതിൽ എന്താണ് പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് സാംസങ്ങിൻ്റെ എസ് സീരീസിലെ ഫോണുകൾ ലഭിക്കുന്ന ഒട്ടുമിക്ക കാര്യങ്ങളും ലഭിക്കും. പക്ഷേ പ്രൈസ് പോയിൻ്റ് കുറച്ച് താഴെയായിരിക്കും. അപ്പോൾ ഇതിനർത്ഥം നമുക്ക് ഒരു 50,000 രൂപയ്ക്ക് താഴെ വരാൻ പോകുന്ന ഫോണാണ് സാംസങ് ഗാലക്സി S21 FE എന്ന് പറയുന്നത്. സാംസങ് ഗാലക്സി S21 ഒരു ലൈറ്റ് വേർഷൻ
എന്നൊക്കെ നമുക്ക് പറയാൻ സാധിക്കുമെങ്കിലും ഒരു ഒരു എന്താ പറയുക, ഒരു ഫ്ലാഗ്ഷിപ്പ് ഫോണിന് വേണ്ട എല്ലാ കാര്യങ്ങളും നമുക്ക് S21 FE ലഭിക്കുന്നതാണ്. ഇത് നമുക്ക് ഇപ്പോൾ ഇന്ത്യയിലോട്ട് വരികയാണെങ്കിൽ Exynos 2100 തന്നെ ആയിരിക്കും ലഭിക്കാൻ പോകുന്നത്. ബാക്കി ഒരു 120Hz ഫുൾ HD+ ഡിസ്പ്ലേ ആയിരിക്കും ലഭിക്കാൻ പോകുന്നത്. മിക്കവാറും ആ ഒരു ഡിസ്പ്ലേയുടെ കാര്യത്തിൽ മാത്രമായിരിക്കും ഒരു S21 സീരീസും FE സീരീസും തമ്മിലുള്ള ഒരു വ്യത്യാസം വരിക. കാരണം നമുക്ക് ഏറ്റവും ഹയർ റെസൊല്യൂഷനുള്ള ഡിസ്പ്ലേ നമുക്ക് S21 ലഭിക്കുകയാണെങ്കിൽ ഇതിൽ നമുക്ക് ഫുൾ HD+ ഡിസ്പ്ലേ ആയിരിക്കണം ലഭിക്കേണ്ടത്. നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം S21 FE വേണ്ടിയിട്ട്. ഷാവ്മിയും ഓപ്പോയും കൂടെ ചേർന്നുകൊണ്ട് ഒരു 5G ചിപ്സെറ്റ് ബിൽഡ് ചെയ്യുകയാണ്. ഇതിന് യൂണിസോക്ക് ആണ് അവരൊരു പാർട്ട്ണറാക്കി സെലക്ട് ചെയ്തിരിക്കുന്നത്. യൂണിസോക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ട് കേട്ടിട്ടുള്ള സ്പ്രെക്ട്രം എന്ന് പറഞ്ഞ ആ ഒരു ചിപ്പ് കമ്പനിയാണ്. യൂണിസോക്ക് ഇപ്പോൾ ഒരുമാതിരി ഒരു കുറച്ച് ബഡ്ജറ്റ് ഫോണുകളിൽ മാത്രമാണ് ചിപ്സെറ്റൊക്കെ ഇറക്കുന്നത്. നമ്മൾ ഈയിടയ്ക്ക് കണ്ട നോക്കിയയുടെ C-സീരീസിലെ ഫോണുകൾ, നോക്കിയ C10, നോക്കിയ C20, അതിലൊക്കെയാണ് ഇതിൻ്റെ ഒരു ചിപ്സെറ്റൊക്കെ യൂസ് ചെയ്യുന്നത്. അത്രയ്ക്കും അങ്ങോട്ട് പവർഫുൾ ആയിട്ടുള്ള ചിപ്സെറ്റുകളൊന്നുമല്ല യൂണിസോക്ക് ഇത്രയും കാലം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ബഡ്ജറ്റ് ലെവലിൽ തന്നെ നിൽക്കുന്ന ഒരു ആളായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഷാവ്മിയും ഓപ്പോയും കൂടെ ചേർന്നുകൊണ്ട് ഇപ്പോൾ അവരുടെ സ്വന്തം അവർക്ക് വേണ്ട പോലത്തെ ഒരു ചിപ്സെറ്റ് ഉണ്ടാക്കാൻ നോക്കുകയാണ്. അതും യൂണിസോക്ക് ആണ് അവരുടെ മെയിൻ പാർട്ട്ണറായിട്ട് വരുന്നത്. ഇതൊരു ഫ്ലാഗ്ഷിപ്പ് ചിപ്സെറ്റ് ഒന്നുമല്ല, Snapdragon 888 ആയിട്ട് അത്രയ്ക്കും പവർഫുൾ ആയിട്ടുള്ള ഒരു ചിപ്സെറ്റ് ഒന്നുമല്ല. പകരം ഇത് ഇവരുടെ മിഡ് റേഞ്ച് ഫോണുകളിൽ യൂസ് ചെയ്യാനുള്ള ഒരു ചിപ്സെറ്റ് ആണ്. നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. ഇതിനെപ്പറ്റി കൂടുതൽ ന്യൂസ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്, വെയിറ്റ് ചെയ്യാം. വിവോയുടെ ഒരു ലോഡ് ഫോണുകൾ എയർപോർട്ടിൽ വെച്ച് കത്തി നശിച്ചിരിക്കുകയാണ്. അതായത് ഫുള്ളൊരു കണ്ടെയ്നറിലുള്ള ഫോണുകൾ മൊത്തം കത്തി നശിച്ചിരിക്കുകയാണ്. നമ്മൾ Samsung Galaxy Note 4 കണ്ട പോലെ ആ ഒരു ബാറ്ററിയുടെ ഒരു ഇഷ്യൂ കൊണ്ടാണ് ഇത് കത്തിയത് എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. എന്തൊക്കെയായാലും ഇപ്പോൾ അവിടെ നിന്നുള്ള എക്സ്പോർട്ടുകൾ, അതായത് പ്ലെയിന് വഴി കയറ്റി അയക്കുന്ന എക്സ്പോർട്ടുകളൊക്കെ ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ് വിവോയുടെ ഫോണുകളുടെ മാത്രം. സാംസങ്ങിൻ്റെ Galaxy A82 കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ കൺഫേം ആയിരിക്കുകയാണ്. നമുക്കിതിൽ കർവ്ഡ് ഡിസ്പ്ലേ ലഭിക്കാൻ പോകുന്നുണ്ട്. പോരാത്തതിന് ബോക്സിൽ ലഭിക്കുന്നത് 15W മാത്രം ഫാസ്റ്റ് ചാർജറാണ്. ഇത് അതിൻ്റെ ഒരു അൺബോക്സിംഗ് വീഡിയോയിൽ നിന്നും കൺഫേം ആയ കാര്യങ്ങളാണ്, ലീക്കായ അൺബോക്സിംഗ് ആണ്. Samsung Galaxy A Quantum 2 എന്ന് പറഞ്ഞ ഫോണിൻ്റെ അൺബോക്സിംഗ് ആണ് ഇപ്പോൾ ലീക്കായിരിക്കുന്നത്. ഈ പറഞ്ഞ സെയിം ഫോൺ തന്നെയാണ് Samsung Galaxy A82 എന്ന പേര് നമുക്ക് ഇന്ത്യയിലോട്ട് വരാൻ പോകുന്നതും. നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. മോട്ടറോളയുടെ ഒരു അപ്കമിംഗ് ബഡ്ജറ്റ് 5G ഫോൺ വരുന്നുണ്ട്. Dimensity 700 ചിപ്സെറ്റ് വെച്ചിട്ടാണ് വരുന്നത്. പോലെത്തന്നെ അതിൻ്റെ കൂടെ 6GB റാമും ലഭിക്കുന്നുണ്ട്. ഏതാ ഫോൺ, എന്താണ് അതിൻ്റെ പേര് എന്നൊന്നും ഇപ്പോൾ വ്യക്തമല്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഫോൺ ലിസ്റ്റ് ആയിരിക്കുന്നത് ഗീക് ബെഞ്ചിൻ്റെ ബെഞ്ച് മാർക്ക് ലിസ്റ്റിങ്ങിലാണ്. അല്ലാതെ ഒഫീഷ്യലായിട്ടൊന്നും ഇപ്പോൾ അതിനൊരു പേരുമില്ല. ആ ഒരു ബെഞ്ച് മാർക്കിൽ നിന്നും ഈ ഒരു രണ്ട് കാര്യം മാത്രം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുള്ളൂ. നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. Samsung Galaxy M42 5G ടീസേഴ്സ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ആ ഒരു മോൺസ്റ്ററിൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ. ഫാസ്റ്റസ്റ്റ് മോൺസ്റ്റർ എന്നൊക്കെ പറയുന്നുണ്ട്. Snapdragon 750G വെച്ചിട്ട് വരുന്ന ഫോണാണ്. നമുക്ക് വെയിറ്റ് ചെയ്യാം ഈ സാംസങ്ങിൻ്റെ എം സീരീസിലെ ഫോണിന് വേണ്ടിയിട്ട്. ഇതിൻ്റെ വില മിക്കവാറും 25,000 രൂപയ്ക്ക് താഴെ തന്നെ ആയിരിക്കും. വെയിറ്റ് ചെയ്യാം, നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ഫോണായിരിക്കും. മോട്ടോറോളയുടെ രണ്ട് പുതിയ G-സീരീസിലെ ഫോണുകൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നൊക്കെയാണ്. ഇത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ Moto G60 Moto G40 Fusion. ഈ രണ്ട് ഫോണിലും യൂസ് ചെയ്യാൻ പോകുന്നത് Snapdragon 732G എന്ന് പറഞ്ഞ ചിപ്സെറ്റാണ്. നമ്മൾ പോക്കോ X-ലും Redmi Note 10 Pro സീരീസിലൊക്കെ കണ്ട അതേ ചിപ്സെറ്റ് തന്നെയാണ്. ഇനി എടുത്ത് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ Moto G60 ഒരു 108MP ക്യാമറ ആയിരിക്കും യൂസ് ചെയ്യാൻ പോകുന്നത്. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫോണുകളാണ് വരാൻ പോകുന്നത്. നല്ല കിടിലം പ്രൈസിങ്ങിൽ മോട്ടോറോള ഇന്ത്യയിൽ കൊണ്ടുവരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വെയിറ്റ് ചെയ്യാം. വിവോയുടെ V21 സീരീസിലെ ഫോണായ Vivo V21 5G എന്ന് പറഞ്ഞ ഫോണിന് BIS സർട്ടിഫിക്കേഷൻ ലഭിച്ചിരിക്കുകയാണ്. BIS സർട്ടിഫിക്കേഷൻ ലഭിക്കുക എന്ന് പറഞ്ഞാൽ ഈ ഫോൺ വൈകാതെ ഇന്ത്യയിലോട്ട് വരാൻ പോവുകയാണ് എന്നാണ് ബേസിക്കലി. BIS എന്ന് പറഞ്ഞാൽ ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്, നമ്മുടെ BIS 916 ഹോൾമാർക്ക്, ആ ഒരു സെറ്റപ്പിൻ്റെ തന്നെയാണ്. അതായത് ഏത് ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യണമെങ്കിലും ഈ ഒരു സർട്ടിഫിക്കേഷൻ നമുക്ക് ലഭിക്കേണ്ടതാണ്. അപ്പോൾ ഇത് ലഭിച്ചാൽ നമുക്ക് ഇന്ത്യയിലോട്ട് വരും എന്ന് തന്നെയാണ്. അപ്പോൾ വൈകാതെ Vivo V21 സീരീസ് വരുന്നുണ്ട്, വെയിറ്റ് ചെയ്യാം. LG അവരുടെ സ്മാർട്ട് ഫോൺ ബിസിനസ്സൊക്കെ നിർത്തുകയാണ് എന്ന ന്യൂസ് വന്നപ്പോൾ തന്നെ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച ഒരു കാര്യമാണ് LGയുടെ ഫോണുകളൊക്കെ കുത്തനെ വില ഇടിയാൻ പോവുകയാണ് എന്നത്. അപ്പോൾ അത് ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. LGയുടെ വിങ് ഉണ്ടല്ലോ 70,000 രൂപയുടെ ആ ഒരു ഫോൺ, അതിൻ്റെ വില ഇപ്പോൾ 30,000 രൂപയാണ്. ഇന്ന് തൊട്ട് നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്നും വാങ്ങിക്കാൻ പറ്റുന്നതാണ്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ നമുക്ക് സർവീസ് സപ്പോർട്ട് 1-year warranty LG ഇപ്പോഴും തരുന്നുണ്ട്. 5 years സർവീസ് സപ്പോർട്ടും അവർ പ്രോമിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഇതിൽ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ആ ഒരു റിസ്ക് എടുത്തിട്ട് വേണം ഈ ഫോൺ വാങ്ങാൻ വേണ്ടിയിട്ട്. 30,000 രൂപയ്ക്ക് ഒരു കിടലം ഡീല് തന്നെയാണ് LG Wing എന്ന് പറയുന്നത്. ഇത്രയും ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റും ഈ ഒരു ഇന്നോവേറ്റീവ് ഫോം ഫാക്ടറൊക്കെ ഈ ഒരു വിലയ്ക്ക് നമുക്ക് കിട്ടുകയില്ല. നമുക്ക് OnePlus Nord തന്നെ Snapdragon 765G തന്നെയാണ് ലഭിക്കുന്നത്. അതേ സ്പെക്സ് തന്നെയാണ് നമുക്ക് ഇതിലും ലഭിക്കുന്നത്. പോരാത്തന്നെ ഈ ഒരു ഫ്ലിപ്പ് സ്ക്രീനും നമുക്ക് ലഭിക്കുന്നുണ്ട്. നമുക്ക് നോക്കിയും കണ്ടൊക്കെ വാങ്ങിക്കുക. ആ ചെറിയൊരു റിസ്ക് ഉണ്ട്, LG ഇവിടെ ഫോൺ നിർത്തുകയാണ് എന്നുള്ളൊരു കാര്യത്തിൻ്റെ പേരിൽ നേരം നോക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ OPNewsൻറ എപ്പിസോഡ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും കൂടെ ക്ലിക്ക് ചെയ്യുക. ഇപ്പിന്നെ നമ്മുടെ വീഡിയോനെപ്പറ്റി അഭിപ്രായങ്ങളൊക്കെ പറയാനുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കമൻറ്റിൽ അറിയിക്കുക.
വെയിറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.